വെള്ളം ദാ വന്നു ഇവിടെ പോകണെല്ലാം ഫുള്ളും നനഞ്ഞ് അടിച്ച് കേറി കേട്ടോ. നേരം വെളുപ്പിനാണ് നമ്മൾ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഇന്നലെ വരെയുള്ള വീഡിയോ, ഇന്നലെ രാത്രി 12 മണി വരെയുള്ള വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഇന്നലെ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വർക്ക് സ്റ്റോപ്പായി. പിന്നെ അതിനുശേഷം ഒരു കാരണവശാലും മോട്ടോർ വർക്ക് ചെയ്യാൻ സമ്മതിക്കാനാന്ന് പറഞ്ഞു. അത് കുറേ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വളരെ പറഞ്ഞാൽ നമുക്ക് അതുപോലെ ടെൻഷൻ തന്നുകൊണ്ടാണ് ഒരു 4 പേര് കൂടിയിട്ട് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അതിലൊരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാരണം ജീവൻ നിലനിൽക്കുന്ന ഒരു മനുഷ്യനാണ്. കാരണം ഒരു 8 വർഷം മുമ്പ് അയാൾ ആരുമില്ലാതെ ഒരു പറമ്പിൽ വീണ് കിടന്നിട്ട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കാനില്ലായിരുന്നു. ആ സമയത്ത് അവിടെ മണ്ണ് തിന്ന്, അതായത് ഫിറ്റ്സ് അടിച്ച് മണ്ണ് മൊത്തം തിന്ന്, കണ്ണിക്കൂടെയും വായ്ക്കൂടെയും എല്ലാം ചൂമൂതിയെല്ലാം മൊത്തം ചോര ഒലിച്ച് കിടന്ന് പെടയ്ക്കുന്ന ഒരു മനുഷ്യൻ ഒരാൾ പോലും തിരിഞ്ഞു നോക്കാനില്ലായിരുന്നു. ആ സമയത്ത് എൻ്റെ കൈ ഒടിഞ്ഞിട്ട് ഞാൻ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്ന സമയമായിരുന്നു. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഒരു ഓട്ടോ കിടപ്പുണ്ടായിരുന്നു എൻ്റെ വണ്ടി, അത് ഞാൻ ഒതുക്കിയിട്ട് റെസ്റ്റിലായിരുന്നു എൻ്റെ കൈ ഒടിഞ്ഞിട്ട്. ആ സമയത്ത് ഞാനാണ് ഓടി ആ സ്ഥലത്തെത്തിയിട്ട് ഒരു മനുഷ്യനില്ലായിരുന്നു. അവിടുന്ന് എൻ്റെ കയ്യിൽ ഒറ്റക്കൈക്ക് ഞാൻ തൂക്കി വാരി എടുത്തുകൊണ്ട് വന്ന് എൻ്റെ വണ്ടിയെ കയറ്റി കിടത്തി. ഞാൻ ഇതും കൊണ്ട് ഞാൻ എൻ്റെ വണ്ടിയും കൊണ്ട് ഞാൻ ടൗണ് വരെ ഒരു തരത്തിൽ വണ്ടി ഓടിച്ച് ഞാൻ എത്തിച്ച് എതിരെ വന്നൊരു വണ്ടിക്കാരനെ പെട്ടെന്ന് കൈ കാണിച്ച് നിർത്തി ഞാൻ എൻ്റെ വണ്ടി ഉൾപ്പെടെ അവിടെ നിന്ന് ആളെയും കയറ്റി, അവിടെ നിന്ന് ടൗണിൽ നിന്ന് ആളെയും കയറ്റി ഈ ഇദ്ദേഹത്തെ ഞാൻ ആശുപത്രിയിൽ എത്തിച്ചിട്ട് അന്ന് ആ ഒരു കാര്യം കൊണ്ട് അന്ന് ആ മനുഷ്യൻ്റെ ജീവൻ രക്ഷപ്പെട്ടത്. അതിൻ്റെ പോലും ഒരു നന്ദി കാണിക്കാത്ത മുൻപന്തിയിൽ എന്നെ ഉപദ്രവിക്കാനായിട്ട് നിന്നത് ആ ഒരു മനുഷ്യനാണ്. ഇന്ന് രാത്രി ഇവിടെ അടിക്കാൻ പറ്റത്തില്ല. ഞാൻ കടം മേടിച്ചും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇന്നലെ ഈ ഒരു ഇതിലേക്ക് വന്നത്, ഇതൊന്ന് അടിക്കാനായിട്ട് പ്ലാൻ ചെയ്തത്. ഒരു തുള്ളി വെള്ളമില്ലാഞ്ഞിട്ട് അയാൾ പറഞ്ഞ വർത്താനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ പിള്ള അതും 5-6 വീട് അപ്പുറത്ത് കിടക്കുന്ന ഒരു മനുഷ്യനാണ്, 5-8 വീട് അപ്പുറത്ത് കിടക്കുന്ന ഒരു മനുഷ്യനാണ്. അയാൾ പറഞ്ഞത് എൻ്റെ വീട്ടിൽ പിള്ളേരുള്ളതുകൊണ്ട് സൗണ്ടൊന്നും കേൾക്കില്ല, ഒരു അടുത്ത ഒരു അത്യാവശ്യം 2-3 വീട് അപ്പുറമൊന്നും ഒരു സൗണ്ടും കേൾക്കില്ല. വീടൊക്കെ കയറി അടച്ചു കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ വലിയ സൗണ്ടുകളൊന്നും ഈ മെഷീൻ്റെ ചെറിയൊരു സൗണ്ട് അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തോന്നുന്നു. എല്ലാവർക്കും അറിയാം പോകലൊക്കെ അടിക്കുന്ന എല്ലാവരുടെയും വീടിൻ്റെ മുറ്റത്തുള്ള എല്ലാം അടിക്കുന്നതാണ്. എന്നിട്ട് അദ്ദേഹം വന്നിട്ട് ഒരു രീതിയിലെ സമ്മതിക്കുകയില്ലാന്ന് പറഞ്ഞ് എന്നോട് ഉടക്കുണ്ടാക്കി. ഞാൻ ചോദിച്ച് ഞാൻ അന്ന് നിങ്ങളെ എടുത്തുകൊണ്ട് പോയത് അത് നിങ്ങൾ മറക്കരുതെന്ന് പറഞ്ഞു. അതൊന്നും ഒരു കരുണ എൻ്റെ അടുത്ത് കാണിച്ചില്ല. അതിനുശേഷം പോലീസ് വന്നതിന് ശേഷം പിന്നെ അവിടെ കുറെ കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. അതൊന്നും എല്ലാവരും കാരണം ആ രീതിയിലുള്ള പ്രകടനമാണ് അവിടെ നടന്നത്. ഒരു രീതിയിൽ നിങ്ങളെ ഇത് അടിക്കാൻ സമ്മതിക്കുകയല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പണിക്കാർ പണി നിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം വിചാരിച്ചു പണി നിർത്തി എന്നടയ്ക്കുന്ന വിചാരിച്ചു. ആ സമയത്ത് അവർ ഫുഡ് കഴിച്ചു, പൈപ്പ് ഇറക്കിയ സമയമാണ്, 1.5 മണിക്കൂർ പണി സ്റ്റോപ്പായി. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു പണി സ്റ്റോപ്പ് ചെയ്തെന്ന്. പക്ഷെ അതിനിടയ്ക്ക് അവർ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കിയവർ വിചാരിച്ചത് പണി സ്റ്റോപ്പായി, ഇനി മുന്നോട്ട് പോകത്തില്ല എന്നോർത്ത് അവരൊന്ന് സൈഡിലേക്ക് മാറി. അതിനുശേഷം പണി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ 12 മണി ആദ്യം പറഞ്ഞത് കേട്ടോ, 10 മണിക്ക്. അതിനുശേഷം 10:30 കഴിഞ്ഞ് 10:30 സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവരെല്ലാവരും വീണ്ടും വന്നു. വണ്ടി ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞ് ബഹളമായി, പ്രശ്നമായി, അവിടെ വഴിയിൽ ഒന്നും തള്ളുമായി. അങ്ങനെയൊക്കെ വന്നതിന് ശേഷം വെറുതെ ഒരാവശ്യമില്ലാതെയാണ് ഓരോരുത്തരും വന്ന് ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നത്. പക്ഷെ ആ ഒരു പ്രശ്നവും ദൈവത്തിന്റെ ആ ഒരു ഇടപെടൽ ഭയങ്കരമായിരുന്നു. അതൊന്നും ഒരിടത്തും മേശയില്ല എന്നുള്ളതല്ല, അവര് നാനാഭാഗത്തേക്ക് ചെതറിപ്പോകുന്നൊരു കാഴ്ചയും കണ്ടു. അതുപോലെ തന്നെ കൃത്യസമയത്ത് തന്നെ പോലീസ് വന്നു. അവര് തന്നെയാണ് പോലീസിനെ വിളിച്ചു വരുത്തിയത്. പോലീസ് വന്ന് അവരിടപെട്ടിട്ട് പറഞ്ഞു നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ പോയി നിങ്ങളുടെ വർക്ക് ചെയ്യാൻ പറഞ്ഞു. രണ്ട് കൂട്ടരെയും രണ്ടായിട്ട് മാറ്റി നിർത്തി അവർ നടുക്ക് നിന്നു. അവരുടെ സുരക്ഷിതത്വത്തിൽ അവരുടെ ഉള്ളിൽ ആ ഒരു മനുഷ്യന്റെ ഒരു മനസാക്ഷി കൊണ്ട് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ആ പോലീസുകാരെ ഒരുപാട് സ്നേഹത്തോടെ ഓർക്കണം. അവരുടെ ആ ഒരു ഇടപെടൽ കൊണ്ട്, അവരുടെ മനുഷ്യത്വവും അവരുടെ ആ ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ് ആ ഒരു പണി അവിടെ നടന്നത്. അല്ലെങ്കിൽ വന്നത് മുതൽ അവസാനം വരെ എന്ന് പറയുന്ന പോലെ ഈ ഒരു പ്രശ്നം ഒരു പൂർണ്ണമായിട്ട് ഒരു കുറെ ഒതുങ്ങി തീരുന്നവരെ അവരിവിടെ കണ്ടിന്യൂസ് ഇവരിവിടെ എന്താ പറയുക ഇവിടെ ഉണ്ടായിരുന്നു ഈ ഒരു പ്രശ്നം. കാരണം രണ്ട് ചേരി തിരിഞ്ഞ് അവർ കുറെ പുറത്തു നിൽക്കുന്ന ആളെ, അതായത് വേറെ ദൂരെ നിൽക്കുന്ന ആൾക്കാരെയാണ് കൊണ്ടുവന്നത്, ജീപ്പിനൊക്കെ ആളെ കൊണ്ടുവന്നു. പക്ഷെ അതൊരു എന്താ പ്രശ്നത്തിലേക്ക് പോവാതിരിക്കാനുള്ള കാരണം, മെയിൻ കാരണം അവരുടെ ഒരൊറ്റ ഇടപെടലുണ്ട്. പക്ഷെ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ വലിയ രീതിയിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായേനെ. കാരണം ഇപ്പുറത്ത് മോശമൊന്നുമല്ല, ഇപ്പുറത്തൊന്ന് വന്നു കഴിഞ്ഞാലും ശരിക്കും തിരിച്ചുള്ള പ്രശ്നങ്ങൾ ഉണ്ടായേനെ, നല്ല അറ്റാക്ക് ഉണ്ടായേനെ. പക്ഷെ ഇതിനെല്ലാം മുൻകൈ എടുത്ത് ഒരാൾ സുരക്ഷിതനായി വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊരാളാണ് കള്ളം മേടിച്ചു കൊടുത്ത് ഇതെല്ലാം ചെയ്യിപ്പിച്ചതെന്ന് നമുക്കറിയാം. പക്ഷെ എന്തായാലും ദൈവം അനുഗ്രഹിച്ച് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്
എനിക്ക് ഭയങ്കരമായ ടെൻഷനായിരുന്നു. ഓരോ അടി മുന്നോട്ട് താഴുമ്പോഴും നമ്മൾ ഇത്രയും പ്രഷർ എടുത്ത് പ്രശ്നം ചെറുത്ത് ഇത് നമ്മൾ കഷ്ടപ്പെട്ട് പൈസ മുടക്കി ഇതുപോലെ പ്രഷറൊക്കെ പുറത്തുനിന്ന് അനുഭവിച്ചിട്ട് വെള്ളത്തിൻ്റെ ഇതിലേക്ക് എത്തുന്നില്ല. ലാസ്റ്റ് അവസാനം 5:30 വെളുപ്പിന് 5:30 ഉഹവ പൊട്ടി ഒഴുകുന്ന ഒരു കാഴ്ച. അതായത് ഇവരൊക്കെ കാണിച്ചതിനൊക്കെ ദൈവത്തിൻ്റെ ഒരു അത്ഭുതം എന്ന് പറയാൻ പറ്റും. അതും അയ്യോ ആ ഒരു നിമിഷം ഉണ്ടല്ലോ, കാരണം അത് നിങ്ങളെ ഈ വീഡിയോയിൽ കാണിക്കാം. ഈ വീഡിയോയിലല്ല അത് മൊത്തം പൂർണ്ണമായിട്ട് വരും. ഒരുപാട് ഇനി അടിക്കുന്ന ഒത്തിരി കാണിക്കണ്ടല്ലോ എന്ന് കാര്യങ്ങൾ പറഞ്ഞു പോയത്. വെള്ളം ദാ വന്നു, നമ്മുടെ ഫോണെല്ലാം ഫുള്ളും നനഞ്ഞ് അടിച്ച് കേറി കേട്ടോ. എത്ര ഉയരത്തിലാണ് പൊങ്ങുന്നത് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഫോണെല്ലാം അതുപോലെ നനഞ്ഞു പോയി. ഇവിടെ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ വെള്ളമുണ്ട്, ഇഷ്ടം പോലെ വെള്ളം. സ്റ്റക്കായി പോയാ അമ്മി, ഓടുവാ ഓടുവാ ഓടിവാ. വെള്ളം ഒഴിക്കണ്ടായിരിക്കും അല്ലേ വാഷ് ചെയ്യാനായിട്ട് മൊത്തം അതല്ലേ. ആ അതൊന്നും കാണേണ്ട കാഴ്ചയായിരുന്നു, കാരണം അത് കാണിക്കാൻ ഒത്തിരി ഒന്നും പറയുന്നില്ല അതിനെ കുറിച്ച്. പിന്നെ അതുപോലെ തന്നെ ഇതിനു വേണ്ടി നമുക്കൊപ്പം സഹകരിച്ച് കട്ടയ്ക്ക് കൂടെ നിന്നിട്ടുള്ള ആ ഒരു ബോർവലടിക്കുന്ന ആ പണിക്കാർ, അവരുടെ ആ ഒരു ടീം വർക്ക് ഒരിക്കലും പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അസാധ്യമായിട്ട്, കാരണം വേറെ ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ അവർ പണി നിർത്തി മാറി നിൽക്കും. പക്ഷെ ഇവർ നമ്മുടെ കൂടെ നല്ല കട്ടയ്ക്ക് കൂടെ നിന്നു. അവർ നിങ്ങൾ ആരെങ്കിലും ജീവിതത്തിൽ ബോർവലടിക്കില്ല നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ, കാരണം എനിക്ക് അവരെ അറിയത്തു പോലും. ഞാൻ ഗൂഗിളിൽ നിന്ന് നമ്പർ തപ്പിയെടുത്ത് വിളിച്ചതാണ്. എന്ന് അവരുടെ പേര് എനിക്ക് AARS ബോർവെൽ മുരിക്കാശ്ശേരിക്കാരാണ്. അവര് സൂപ്പർ, അവരുടെ പണി സൂപ്പർ, അവരുടെ ആത്മാർത്ഥത. കാരണം അവർ ആത്മാർത്ഥമായിട്ട് അതുപോലെ ഒരു പ്രശ്നം വന്നിട്ട് അവർ കുലുങ്ങിയില്ല. അവർ അതുപോലെ കൂടെ നിന്ന് എന്താ പറയുക സഹകരിച്ചുകൊണ്ട് മാത്രമാണ് ഈ ഒരു പണി നടന്നത്. അതുകൊണ്ട് ഞാൻ എന്താ പറയുക അവരെ പ്രൊമോട്ട് ചെയ്യുമെന്നല്ല, ഒരിക്കലും പ്രൊമോട്ട് ചെയ്യരുത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരെയൊക്കെ വിളിച്ച് ചെയ്യിച്ചാൽ, അവരെയൊക്കെ വിളിച്ച് ചെയ്യിച്ചാൽ അവർ നീറ്റായിട്ട് ആ കാര്യങ്ങളൊന്നും വെട്ടിപ്പായിട്ട് ചെയ്തിട്ട് തരും. അത് അതിന് അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. അവരെ അവരോട് ഞാൻ ചോദിച്ചതിന് ശേഷം ഈ വീഡിയോയിൽ അവരുടെ കോണ്ടാക്ട് നമ്പർ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഞാൻ ഉൾപ്പെടുത്തും. കാരണം എൻ്റെ ഒരു നന്ദിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ഞാൻ അവർക്ക് വേണ്ടി പ്രൊമോഷൻ ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പരിപാടിയല്ല. എൻ്റെ വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഞാൻ അതുപോലെ ആഗ്രഹിച്ച് ഇതുപോലെ ലക്ഷക്കണക്കിന് രൂപ പലിശയ്ക്കും എടുത്ത് ഓരോ പരിപാടി ചെയ്യാൻ അറിയിച്ച് നമുക്ക് കുടിവെള്ളമോ ഒരു തുള്ളി വെള്ളമില്ലാഞ്ഞിട്ട് ഇവള് പറയുന്നത്, എൻ്റെ പെങ്ങൾ പറയുന്നത്, കുഞ്ഞു കൊച്ചുണ്ട്, ചെളിവെള്ളം കുടിക്കുന്ന കാഴ്ച 2 ദിവസം മുമ്പ് നിങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ ആ വെള്ളം കൂടി മുട്ടിക്കാൻ വേണ്ടി നോക്കുന്ന മനുഷ്യരെ മനുഷ്യരെന്ന് ആരും വിളിക്കുകയില്ല. കാരണം നമുക്ക് അത് അതിനുശേഷം പുറത്ത് സംഭവിച്ച പൊടി പൊങ്ങുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു തരി പൊടി ആ പ്രദേശത്തേക്ക് പോയിട്ടില്ലെന്നുള്ളതാണ്. കാരണം അതിൻ്റെ ഇപ്പുറത്ത് 2-3 വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്, 2-3 വീടുകളുണ്ട്. അവരെല്ലാം പറഞ്ഞു ഇവിടെ എവിടെയാണ് പൊടി പൊങ്ങിയതെന്ന് അവർ ചോദിച്ചു. ഇവനൊക്കെ എന്തിൻ്റെ സൂക്കേടാന്ന് ചോദിച്ചു ഒരു മനുഷ്യനെ. അന്നേരം അവർ ഈ അരക്കന്മാർ പലരും പറഞ്ഞു ഇത് കളിച്ചിരിക്കുന്നത് വേറെ ആരുമല്ല ഇന്നയാളാണ്, നിങ്ങളെ പണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ അവനൊരുത്തരാണ് ഇതിലിപ്പോൾ പോയി കളിച്ചേക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവരും അറിയാം. പക്ഷേ മനുഷ്യർ എല്ലാവരും രാഗിക്കേണ്ട, സത്യം പറഞ്ഞാൽ അവരെല്ലാം പറഞ്ഞ് അവൻ ഒരിക്കലും അവൻ്റെ എത്ര തലമുറ പോലും ഈ ചെയ്ത ചെയ്തിന് അനുഭവിച്ചിട്ടേ പോകണമെന്ന് പറഞ്ഞു. അത് ദൈവത്തിന്റെ കൈ. കാരണം അതിന്റെ മുന്നിലേക്ക് വന്നില്ല, ആ അയാള് മുന്നേ നിൽക്കാതെ പുറകിൽ നിന്ന് പാവങ്ങളെ കൊണ്ട് സാധാരണക്കാരെ കൊണ്ട്. അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ കോരി എടുത്ത് കൊണ്ടുപോയ ആ മനുഷ്യൻ വരെ എനിക്കെതിരെ തിരിഞ്ഞു നിന്ന് സംസാരിക്കുക. ഞാൻ അന്ന് ഞാനില്ലെങ്കിൽ ആ മനുഷ്യൻ ഇല്ല, ഇന്നില്ല, വർഷങ്ങൾക്ക് മുന്നേ ഈ ലോകത്തുനിന്ന് പോകേണ്ട ആളുകൾ. ദൈവമായിട്ടായിരിക്കും എന്നെ, ഞാൻ എന്റെ കഴിവെന്നൊന്നും ഞാൻ പറയുന്നില്ല. ദൈവം എന്നെ ആ സമയത്ത് ചെയ്യാൻ പ്രേരിപ്പിച്ചു, ഞാൻ ചെയ്തു. അതിനൊക്കെ ഉള്ള പ്രതിഫലമാണ് എനിക്ക് ദൈവം തരുന്നത്.
ഞാൻ ആരെയൊക്കെ സഹായിക്കുന്നുണ്ടോ അവരൊക്കെ എനിക്ക് അവസാന ഉപദ്രവം ചെയ്തിട്ടുള്ളൂ. ദൈവത്തിന്റെ നല്ലൊരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബോർവെൽസിന് വേണ്ടിയിട്ട് തപ്പിക്കൊണ്ട് ഞാൻ ഒരുപാട് നേരെ തപ്പിയതാണ്. പക്ഷെ എനിക്ക് തപ്പിയിട്ട് ഞാൻ കട്ടപ്പന വിളിച്ച് ചോദിച്ചു. അവരൊക്കെ ഒരു അഹങ്കാര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അവരുടെ സംസാര പരിമാണം. പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ നടക്കുള്ളൂ എന്ന് പറഞ്ഞ അവരെന്നെ ഒഴിവാക്കി. പിന്നെ ഞാൻ വേറൊന്ന് നെടുങ്കണ്ട ടീമിനെ വിളിച്ചു. അവര് ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്ക് വിളിച്ചിട്ട് അവരെ എനിക്ക് കിട്ടുന്നില്ല. അതിനുശേഷമാണ് ഞാൻ ഈ മുരിക്കാശ്ശേരിയിലുള്ള ഈ ബോഹവലിയാരെ വിളിക്കുന്ന അവരെ വിളിച്ച് വിളിച്ച് ആ നിമിഷം മുതൽ എനിക്ക് അവരുടെ ഇടപെടൽ വരെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ. പിന്നെ എനിക്ക് പെട്ടെന്ന് അടിക്കണമായിരുന്നു. അപ്പൊ കാരണം ഞാൻ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മുൻകൂട്ടി എനിക്കറിയാം ചില ആൾക്കാർ നമ്മളെ നോക്കിയിരുന്നു. നമ്മൾ എന്ത് ചെയ്താലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രശ്നങ്ങൾ വരും എന്ന് എന്റെ മനസ്സ് എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. പക്ഷെ തുടങ്ങി 80-ാമത്തെ അടിയിലാണ് പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരാണ് പ്രശ്നം. ആ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ആളുകളാണ് പ്രശ്നത്തിലേക്ക് വരികയും ചെയ്തത്. കാരണം ഈ പ്രദേശത്ത് പോലും ഇല്ലാത്ത ആൾക്കാരാണ്. പിന്നെ അതിനിടയ്ക്ക് ഒരു ചെറിയത് വന്നപ്പോഴത്തേക്കും ഇവരെല്ലാം ചെതറി ഓടിയിട്ട് പിന്നെ അതിലെ ഒരു മെയിനായിട്ടൊരുത്തൻ പുറത്തുനിന്ന് വരെ ആളെ എന്താ പറയുക ഇവിടെ എങ്ങും ആരും സഹായിക്കാനില്ലാതെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഉള്ളവരെല്ലാം ചെതറിപ്പോയി. കാരണം ആ ഒരു രീതിയിലുള്ള ഇതുണ്ടായി. പുറത്തുനിന്ന് വരെ ആളെ കൊണ്ടുവന്ന് കാവൽ നിർത്തി ഒരുപാട് പ്രശ്നങ്ങളുണ്ടായ ആയനെ ആ ഒരു എന്താ പറയുക പോലീസുകാരുടെ ഇടപെടൽ. പിന്നെ പലരും എന്നെ പിന്നെയും വന്നിട്ട് ചുമ്മാ വഴി നമ്മൾ ഇതിനകത്ത് എന്താ പറയുക ഞാൻ ആരെ ഉണ്ടാനും തള്ളാനും പോയില്ല ഒന്നിനും പോയില്ല. അവർ പറഞ്ഞു പോലീസുകാർ പറഞ്ഞു നിങ്ങൾ പോയി നിങ്ങൾ പണി ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ചുമ്മാ അവിടെ നിന്നിട്ട് എന്നോട് ചിഹ്നം വിളിച്ചിട്ടൊക്കെയാണ് ചെറിയ ആൾക്കാർ പോയി നിന്നെ ശരിയാക്കുന്നുണ്ട്. ഞാൻ എന്തിനാ ശരിയാക്കുന്നത്? ഇപ്പൊ അവിടെ കൊഴൽക്കണ്ടടിക്കുന്നതിന് എന്നെ ഒന്ന് തെറിയ വിളിച്ചിട്ട് അവിടെ നിന്ന് പോകും. ഞാൻ പിന്നെ അതിന് പ്രതികരിച്ചില്ല. കാരണം പ്രതികരിക്കാൻ പോയാൽ എനിക്കറിയാം പണി മുടങ്ങുമെന്നറിയാം. ഇത് എന്തൊക്കെ എനിക്ക് റിയാക്ട് ചെയ്യാമെന്ന് എനിക്കറിയാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സംഭവം ആ സമയത്ത് പോലീസുകാർ അവരൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പോയി പണി ചെയ്തു, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, അതായത് റോഡിലാ വണ്ടി കിടക്കുന്നത്, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, അവരോട് നിങ്ങൾ ആ സൈഡിലേക്ക് പോയിക്കോളാം പറഞ്ഞു. കാരണം എല്ലാവരും മദ്യപിച്ചിട്ടാണ് നിൽക്കുന്നത്, എല്ലാവർക്കും നല്ല വെള്ളമാണ്. അപ്പോൾ അവരിങ്ങോട്ട് ചോദിച്ചു പറഞ്ഞ് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുക, വേറെ ഒരു രീതിയിലോട്ട് ഇതൊന്നും അല്ലാതെ വേറെ കയ്യാങ്കളിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ട് പോകും. അപ്പോൾ അതൊന്നും ഉണ്ടാവാതെ ദൈവം അനുഗ്രഹിച്ച് ഇഷ്ടം പോലെ വെള്ളം അത് 380 അടിയിലാണ് 380 അടിയിലാണ് നമുക്ക് വെള്ളം കിട്ടിയത്. അപ്പോ അതുപോലെ തന്നെ നല്ല രീതിയിൽ അവരുടെ ആ ഇടപെടലും കാര്യങ്ങളും അത്രയും ഭംഗിയായി നിന്നുകൊണ്ടാണ് അവരൊരു സെക്കൻഡ് പോലും പാഴാക്കാതെ അവർ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ച് ഒരു സെക്കൻഡ് പോലും വേസ്റ്റാക്കാതെ അവർ കട്ടങ്ങി അവർക്കൊരു അവർക്കും ഒരു വാശിയായി പോയി എന്നുള്ളതാണ് ഇത് വെള്ളം കണ്ടിട്ടേ ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ അത് പറഞ്ഞറിയിക്കാൻ പറയും. കാരണം ഇത്രയും പ്രശ്നത്തിൽ കൂടെ കടന്നു പോയിട്ടാണ് ഇതിലേക്ക് വരുമ്പോൾ അത് മനസ്സ് നിറഞ്ഞ് കരഞ്ഞു പോയ അവസ്ഥയായിപ്പോയി. കാരണം ദൈവത്തിന്റെ ആ ഒരു ഇടപെടൽ എനിക്കറിയാമായിരുന്നു. ഒരിക്കലും ദൈവം നമ്മളൊരാളെ ഒരു വാക്കുകൊണ്ട് പോലും ഉപദ്രവിക്കാൻ നിൽക്കത്തില്ല. വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഒരാളോടും ഒന്നിനു പോകുന്ന ഒരാളാണ് ഇങ്ങോട്ട് വരിക. അത് എന്താ പറയുക കള്ളും കഞ്ചാവും അടിക്കുന്നവർ മാത്രമേ ഉള്ളൂ ഈ പ്രശ്നത്തിന് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അത് നല്ലവരായ ഒരു മനുഷ്യൻ ഈ കാര്യത്തിൽ ഇടപെടാൻ പറ്റത്തില്ല. പക്ഷെ ഈ നല്ലവരായ ആൾക്കാരുടെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആരും അവരെടുത്തിയാണ് ഇതിനകത്ത് വന്നിട്ട് വള്ളിക്കിട്ട് പിടിക്കാൻ നിൽക്കത്തില്ല. അവർ പതുക്കെ മാറി നിൽക്കത്തേ ഉള്ളൂ. എങ്കിൽ പോലും എന്റെ കൂട്ടത്തിലുള്ള 2-3 അയലക്കംകാർ അവർ നല്ല കട്ടയ്ക്ക് അവരും കൂടെ ഈ പ്രശ്നത്തിൽ അവസാനം വരെ എന്റെ കൂടെ ഇവിടെ കസേര കിട്ടിയിരുന്ന അവിടെ അവരിതിന്റെ പൊടി അടിച്ച് അതിന്റെ ചുവട്ടില് ഇതിന്റെ ചുവട്ടിൽ കയറി നിന്ന് കഴിയുമ്പോൾ പൊടി അടിക്കും. നമ്മൾ മൊത്തം പടുതയെല്ലാം കെട്ടി മറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിക്കുന്ന ഈ എല്ലാം ചേറെല്ലാം തെറിച്ച് അവരെ ഇരുന്ന് അതിന്റെ ചുവട്ടിൽ ഇരുന്ന് ഉറങ്ങിയ ആൾക്കാരുണ്ട്, കാവലിരുന്ന് ഉറങ്ങിയവർ. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞില്ല ദൈവം ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എത്ര വലിയവനായാലും ആരൊക്കെ വന്നാലും അതിനെ തട്ടി തകർക്കാൻ പറ്റത്തില്ല. സത്യം എവിടെയുണ്ടോ അവിടെ നീതിയുണ്ടെന്നുള്ളതാണ്. ആ നീതി ഞാൻ അനുഭവിച്ചറിഞ്ഞു, ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞു. അപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു മാത്രം. പിന്നെ കുറേ പേര് ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട് കേട്ടോ. വീഡിയോ ഇട്ടാന്ന് മുതൽ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്. പിന്നെ അവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് നമുക്ക് ഇത്രയും ചെയ്യുന്നത്, സത്യം അതെ തീർക്കാൻ പറ്റിയത്. അപ്പൊ എല്ലാവർക്കും എന്താ അവരുടെ പിന്നെയും ഞാൻ മറന്നുപോയി നമ്മുടെ AARS ബോർവെൽസ് അവർക്ക് ഒരുപാട് നന്ദി. നമ്മുടെ മുരിക്കാശ്ശേരി സ്റ്റേഷനിലുള്ള സാറുമാർക്ക് ഒരുപാട് നന്ദി. പിന്നെ നമ്മുടെ കൂടെ നിന്ന അയൽവാസികൾ ഉറക്കളച്ച് നമുക്കൊപ്പം നിന്ന അവർക്ക് ഒരുപാട് നന്ദി. നമ്മുടെ ബോർവെൽസിലെ പണിക്കാർ പ്രത്യേകം അവർക്ക് എല്ലാവർക്കും കട്ടയ്ക്ക് നിന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഒരുപാട് നന്ദി. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. കാരണം ഇത് ഒരുപാട് ടെൻഷൻ അടിച്ചിട്ട് ഏറ്റെടുത്ത ഈ ഒരു 10-11 മണിക്കൂർ വെള്ളം കിട്ടുമോ എന്നുള്ളതായിരുന്നു എനിക്ക് പണി സ്റ്റോപ്പായാലും ഞാൻ
ഞാൻ പറഞ്ഞു, ഞാൻ മമ്മി ഇത് വിഷമിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു മമ്മി നടന്നില്ല, ഇപ്പം ദൈവത്തിന്റെ നിശ്ചയമായിരിക്കും നടക്കുന്നെങ്കിൽ, നടന്നില്ലെങ്കിൽ നടന്നില്ല പിന്നെ പോട്ടെ. അതെ, അതെ. അതുകൊണ്ട് തന്നെ ഈ ഇന്ന് നമ്മൾ ആ വീഡിയോ ഇട്ട് അതിന്റെ താഴെ കിട്ടെ കമന്റുകൾ കണ്ടാൽ മതി. ആ ചെയ്തവനെ അവൻ വെള്ളം വെള്ളം കിട്ടാതെ എന്തുവാ, നമ്മളൊന്നും പറയുന്നില്ല, നമുക്ക് അങ്ങനെ പറയാനും പറ്റിയല്ല. പക്ഷെ എനിക്കറിയാം ഇനിയും എന്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള, കാരണം കുറച്ച് സ്വാധീനവും കുറച്ച് പണവും കുറച്ച് കള്ള് കുടിക്കാനും നമ്മളെപ്പോഴും താഴേക്ക് പതിക്കുകയാണെങ്കിൽ അതൊക്കെ സന്തോഷമാണ്. ഇപ്പൊ ഈ മിഷൻ ഇത് നടന്നില്ല എങ്കിൽ ഒരു ആഘോഷമാക്കിയനെ ഭയങ്കര സന്തോഷം കൊണ്ട് വേണേ അവർ പിന്നെ മദ്യം മേടിച്ച് കൂട്ടി അടിച്ച് ഈ കൂട്ടുകാരെല്ലാം കൂടി ആഘോഷിച്ചതിനെ നമുക്ക് നഷ്ടം വന്ന് കാണുകയാണെങ്കിൽ, നമ്മൾ പതിയെ ഉയർച്ചയിലേക്ക് പോകുമ്പോൾ ഒരിക്കലും അംഗീകരിക്കാൻ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ ഇവർക്ക് പറ്റുന്നില്ല. അവർക്കറിയാം നമ്മൾ പോകുന്നത് എങ്ങോടാ എങ്ങോടാ എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം, പക്ഷെ നിങ്ങളൊക്കെ ഉള്ള തരുന്ന സ്നേഹവും സപ്പോർട്ടുമാണ് ഞങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കൂടുതലൊന്നും പറയാനില്ല, വെള്ളം കണ്ടു, ഇനി മോട്ടോർ വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയും ബാക്കിയുള്ള മുന്നോട്ടുള്ള എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ. അപ്പോൾ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ, ഗുഡ് മോർണിംഗ്. നേരെ വെളുത്തിരിക്കുന്നു, ഞങ്ങൾ ലൈറ്റ് ഇട്ട് 5:45 കഴിഞ്ഞ് വെള്ളം ഞാൻ പറഞ്ഞു പെട്ടെന്ന് പോയി ഒരു ഉടുപ്പ് എടുത്തിട്ടിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. കാരണം മൊത്തം ചെളിയായി, ചെയർ അടിച്ച് കയറിയിട്ട് മൊത്തം കുളിച്ച് നിൽക്കുകയായിരുന്നു. അപ്പം പെട്ടെന്ന് മൊത്തം മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ, മുടിയൊന്നും ശരിയായിട്ടൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നന്ദി, നന്ദി, നന്ദി.